അമ്മു നിൽക്കുന്നു മോളെ, കളിക്കില്ല കേട്ടോ. അമ്മു ഇനി വാ. അമ്മു, അമ്മുവേ, അമ്മു. അമ്മു എൻ്റെ അമ്മയിട്ട പേരാണ്. എൻ്റെ അമ്മയെ കാണണ്ടേ നിങ്ങൾക്ക്? ഇതാണ് എൻ്റെ അമ്മ, നക്ഷത്ര കണ്ണുള്ള എൻ്റെ അമ്മ. എൻ്റെ അമ്മ സുന്ദരിയാണ് കേട്ടോ. എന്നെ പോലെ എനിക്ക് അമ്മയും അമ്മയ്ക്ക് ഞാനും മാത്രമേ ഉള്ളൂ. എൻ്റെ എല്ലാ വികൃതികൾക്കും കൂട്ടുനിൽക്കുന്നത് അമ്മയാണ്. അമ്മ ജീവിച്ചതെല്ലാം എനിക്ക് വേണ്ടിയിട്ടാണ്. അമ്മയുടെ മടിയിൽ കിടന്നുറങ്ങാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ആ ഉറക്കത്തിൽ ഞാൻ ഒരുപാട് സ്വപ്നം കാണാറുണ്ടായിരുന്നു. അച്ഛനെ ഞാനിതുവരെ കണ്ടിട്ടില്ല. എന്തിനായിരിക്കും എൻ്റെ അമ്മയെ ഒറ്റയ്ക്കാക്കിയിട്ട് അച്ഛൻ പോയത്? പാവമല്ലായിരുന്നു എൻ്റെ അമ്മ. അമ്മ എപ്പോഴും പറയും അച്ഛൻ മോൾക്ക് വേണ്ടി ഒരുപാട് സമ്പാദ്യം തന്നിട്ടാണ് പോയതെന്ന്. എനിക്ക് വേണ്ടത് സ്നേഹമാണെന്ന് അച്ഛനറിയില്ല. സാരമില്ല, എനിക്ക് അമ്മയുണ്ടല്ലോ. ഇന്നും ഓർക്കുന്നുണ്ട് ഞാൻ ആദ്യമായി അക്ഷരങ്ങളുടെ ലോകത്തേക്ക് പോയ ദിവസം. ഞാൻ ദൂരേക്ക് പോയി മറയുന്നത് വരെ എന്നെ നോക്കി നിന്ന അമ്മ. ആ കണ്ണിൽ ഞാൻ കാണുന്നുണ്ടായിരുന്നു എന്നെക്കുറിച്ചുള്ള അമ്മയുടെ പ്രതീക്ഷകൾ. ഞാൻ തിരിച്ചു വരുന്നത് വരെ അമ്മ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതൊരു കാത്തിരിപ്പല്ല, ഒരു വിശ്വാസം കൂടിയായിരുന്നു. എൻ്റെ ജന്മദിനങ്ങളെല്ലാം ഒരു ഉത്സവമാണ്. ഞാനും അമ്മയും മാത്രമുള്ള ഉത്സവം. അങ്ങനെ എൻ്റെ കുട്ടിക്കാലത്തെ ഉത്സവത്തിന് കൊടിയിറങ്ങി. ഞാൻ വളർന്നു, കൂടെ എൻ്റെ സ്വപ്നങ്ങളും. പക്ഷെ അപ്പോഴത്തെ സ്വപ്നങ്ങളിൽ അമ്മയുടെ രൂപം മറഞ്ഞു തുടങ്ങിയത് ഞാൻ അറിഞ്ഞില്ല. എന്തായിരിക്കും അതിന് കാരണം? സൂരജാണോ? സൂരജിനെ കുറിച്ച് നിങ്ങൾക്കറിയണ്ടേ? ഇതാണ് സൂരജ്, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ സൂരജ്. എനിക്ക് സൂരജിനോട് പ്രണയമായിരുന്നോ? അല്ല, അതിനപ്പുറം എന്തൊക്കെയോ ആയിരുന്നു. സൂരജ് എപ്പോഴും എന്നോട് പറയും നിന്റെ അമ്മ പാവമാണെന്ന്, ഒരിക്കലും ആ അമ്മയെ വിഷമിപ്പിക്കരുതെന്ന്. ആ വാക്കുകളാവാം എന്നെ സൂരജിലേക്ക് കൂടുതൽ അടുപ്പിച്ചത്. എൻ്റെ കയ്യിൽ ആദ്യമായി സൂരജ് ഇട്ട് തന്ന മോതിരം, അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമ്മാനമായിരുന്നു. പിന്നെ പ്രണയത്തിൻ്റെ നാളുകളായിരുന്നു. സ്നേഹവും വിരഹവും ദുഃഖവും, അങ്ങനെ അതിരില്ലാത്ത പ്രണയം. അമ്മ എന്ന ലോകത്തു നിന്ന് മാറി ഞാൻ പ്രണയത്തിൻ്റെ നിറങ്ങൾ കണ്ടു തുടങ്ങിയ നാളുകൾ. പക്ഷേ ഞാൻ അറിഞ്ഞിരുന്നില്ല അമ്മയുടെ മനസ്സ് നീറുന്നത്. അമ്മയെ വിട്ട്
ഞാൻ അകന്നു തുടങ്ങിയിരുന്നു. അമ്മ എന്നും എന്നെ കാത്തിരിക്കും. അങ്ങനെ അമ്മ എന്നെ കാത്തിരുന്നു. ഒരുപാട് വൈകിയെത്തിയ എന്നോട് അമ്മ ചോദിച്ച ചോദ്യം, അമ്മു, നീ ഇതുവരെ എവിടെയായിരുന്നു? കേറി വന്ന ഉടനെ ഇതല്ല ചോദിക്കേണ്ടത്. എനിക്കൊരല്പ സമാധാനം വേണം. നിന്റെ സമാധാനം ഞാനാണോ കെടുത്തുന്നത്? വെറുതെ അല്ല അച്ഛൻ അമ്മയെ വിട്ടിട്ട് പോയത്. ഞാനും പോവാ. ആ ചോദ്യത്തിന്റെ മറുപടി എൻ്റെ അമ്മയെ മരണതുല്യമായി വിഷമിപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് വന്ന ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് ആ രാത്രി പുറത്തിറങ്ങിപ്പോയപ്പോ ആ രാത്രിയിൽ എന്നെക്കുറിച്ചോർത്ത് അമ്മയും ഉറങ്ങി. കരഞ്ഞു കലങ്ങിയ അമ്മയുടെ കണ്ണുകൾക്ക് രാവിലെ കാണേണ്ടി വന്നത് ഇതൾ കൊഴിഞ്ഞ പുഷ്പത്തെയാണ്. എനിക്ക് അമ്മയോട് പറയാൻ വാക്കുകളില്ലായിരുന്നു. അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ആ ഹൃദയം വേദനിച്ചത് എനിക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ആ രാത്രി ഞാൻ പോയത് സൂരജിന്റെ അടുത്തേക്കായിരുന്നു. എന്നെ സൂരജ് ഒരുപാട് സമാധാനിപ്പിക്കും എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ആ രാത്രി എനിക്ക് തന്നത് ഒരിക്കലും മായാത്ത മുറിവുകളാണ്. എന്നെ സൂരജ് ചതിയുടെ കൈകളിലേക്കാണ് കൊണ്ടുപോയതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ആ രാത്രിയിൽ ഞാൻ സൂരജിന്റെ കണ്ണിൽ കണ്ടത് പ്രണയത്തിന്റെ നനവല്ല, ചതിയുടെ തിരമാലകളായിരുന്നു. ആ രാത്രിയുടെ അവസാനത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടത് എന്നെ തന്നെയായിരുന്നു. വേദനയൊക്കെ ഉള്ളിലൊതുക്കി അമ്മ എന്നെ സ്വീകരിച്ചു. പക്ഷേ സോറി അമ്മ, ഞാനിത് മനഃപൂർവ്വം ചെയ്തതല്ല. ഞാൻ അമ്മയെ വിട്ട് പോവുക. എൻ്റെ കൈ
കയ്യിൽ ഒന്നുമില്ല അമ്മയ്ക്ക് തരാൻ. അമ്മ എനിക്ക് ഒരുപാട് സ്നേഹം തന്നു. ഈ മോക്ക് അതുപോലും അമ്മയ്ക്ക് തിരിച്ചു തരാൻ കഴിഞ്ഞില്ല. അമ്മ എന്നെ ഒറ്റയ്ക്കാണ്, എനിക്കറിയാം. അച്ഛൻ തനിച്ചാക്കി പോയ പോലെ അമ്മയെ ഞാനും വിട്ടിട്ട് പോവാ. അമ്മ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്നെ ഒരിക്കലും ശപിക്കരുത് അമ്മ. ഞാൻ പോവാ അമ്മ. അമ്മ ഞാൻ പോവാ അമ്മ. അമ്മ ഞാൻ പോവാ അമ്മ. അമ്മ അമ്മ അമ്മ. പൂവായിരുന്നെങ്കിൽ, പുഴയായിരുന്നെങ്കിൽ, മണമായിരുന്നെങ്കിൽ, മധുവായിരുന്നെങ്കിൽ, വണ്ടായിരുന്നെങ്കിൽ, വാടാമലരായിരുന്നെങ്കിൽ, എന്തു ചെയ്യാം, മനുഷ്യജന്മമായി പോയല്ലോ. അതുകൊണ്ടാണോ നമ്മൾ മക്കൾ സ്നേഹമെന്ന വാക്ക് മറന്നു പോകുന്നത്, സ്നേഹിക്കാൻ മറന്നു പോകുന്നത്? അമ്മയുടെ കണ്ണുനീർ കണ്ടു നിൽക്കുന്ന മക്കളോടൊരു വാക്ക്: ഇനിയൊരമ്മയെയും കരയിപ്പിക്കരുത്. ഇനിയും അങ്ങനെ സംഭവിച്ചാൽ അത് ഈ ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരിക്കും. അമ്മ എന്ന നന്മ നമുക്ക് ജന്മം നൽകിയ ജനനി ഇനി ഒരിക്കലും കരയാതിരിക്കട്ടെ. ഇനി ഒരിക്കലും കരയാതിരിക്കട്ടെ.